നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി പുതിയ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 2/4/2022 നറുക്കെടുക്കുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ നറുക്ക് വീഴുവാൻ സാധ്യതയുള്ള ചില നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. ഈ നമ്പറുകൾ സാധ്യതകൾ മാത്രമാണ്. ഈ നമ്പറുകൾ റൊട്ടേറ്റ് ചെയ്ത് വരുവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ന് നറുക്കെടുത്ത നിർമ്മൽ ഭാഗ്യക്കുറിയിൽ നമ്മൾ ഗസ് ചെയ്ത എത്ര നമ്പറുകൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് 1000-ൻ്റെ 3 പ്രൈസും 500-ൻ്റെ 9 പ്രൈസും 100-ൻ്റെ 9 പ്രൈസുമാണ്. ഈ നമ്പറുകൾ ആരെങ്കിലും എടുത്ത് സമ്മാനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിർമ്മൽ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകൾ നോക്കാം. ഒന്നാമത്തെ നമ്പർ 5345 ആണ്. ഇത് 54, 53, 34, 55 ഇങ്ങനെയൊക്കെ റൊട്ടേറ്റ് ചെയ്ത് വരുവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ നമ്പർ 4735 ആണ്. ഇതും റൊട്ടേറ്റ് ചെയ്ത് വരുവാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ നമ്പർ 4123 ആണ്. ഇതിൻ്റെ കറക്റ്റ് നമ്പറുകൾ ശ്രദ്ധിക്കുവാൻ മറക്കരുത്. നാലാമത്തെ നമ്പർ 1347 ആണ്. ഇത് 47, 31, 34, 71 ഇങ്ങനെയൊക്കെ റൊട്ടേറ്റ് ചെയ്ത് വരുവാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ നമ്പർ 9711 ആണ്. ഇതും കറക്റ്റ് നമ്പറായി വന്നാൽ 11, 97, 11, 79, 71, 91 ഇങ്ങനെയൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. ആറാമത്തെ നമ്പർ 2045 ആണ്. ഈ നമ്പറും കറക്റ്റ് നമ്പറായി വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ 6 നമ്പേഴ്സാണ് ഇന്ന് നമ്മൾ ഗസ്സിംഗ് നമ്പറായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മറ്റ് ബ്ലോക്കുകളിലെ നമ്പറുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.